എല്ലാവർക്കും അനൂസ് വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചില്ലി ചിക്കൻ റെസിപ്പി ആയിട്ടാണ്. ഒരു ഈസി ചില്ലി ചിക്കൻ. അപ്പോൾ നമുക്ക് ഇതിനു വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. ഞാനിവിടെ ബോണോട് കൂടിയ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ വേണം, 1 മുട്ടയുടെ വെള്ള വേണം, 1 ടേബിൾ സ്പൂൺ വിനെഗർ വേണം, 1 ടേബിൾ സ്പൂൺ ഡാർക്ക് സോയ സോസ് വേണം, പിന്നെ ആവശ്യത്തിന് ഓയിൽ വേണം. ഒരു ക്യാരറ്റ് തിന്നായി സ്ലൈസ് ചെയ്തതും, 2 വലിയുള്ളി ഇതുപോലെ ക്യൂബ്സായി കട്ട് ചെയ്തതും, 2 ടേബിൾ സ്പൂൺ ക്യാപ്സിക്കവും എടുത്തു വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിന് പച്ചമുളകും, 2 ടീസ്പൂൺ വെളുത്തുള്ളി, 2 ടീസ്പൂൺ ഇഞ്ചിയും, ഒരു 3-4 വറ്റൽമുളകും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. അതിനായി 1 മുട്ടയുടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നമുക്ക് നല്ലപോലെ ഡീപ് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഒരു പാനിൽ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ച ഓയിൽ എടുത്തിട്ട് അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്ത് നല്ലപോലെ താളിച്ചെടുക്കാം. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ശേഷം നമ്മൾ പച്ചമുളക് ഇട്ടെടുക്കാം. അതും നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരുന്നത് വരെ നല്ലതുപോലെ മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച വലിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി നല്ലപോലെ വഴന്ന് വന്നാൽ നമ്മൾ 2 ടേബിൾ സ്പൂൺ സോയ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റും ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ല തിളച്ച വെള്ളം നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കാം. പച്ചവെള്ളം ഒഴിക്കരുത്, തിളച്ച വെള്ളം ഒഴിക്കാൻ എന്തായാലും ശ്രദ്ധിക്കുക. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനെഗർ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു മിനിറ്റോളം നല്ലതുപോലെ മിക്സ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതാണ് നമ്മൾ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം കട്ട് ചെയ്തത് ലാസ്റ്റ് സ്റ്റേജിലാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ കുറച്ച് സെലറി ലീവ്സും കൂടെ ഇതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഇട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചൈനീസ് ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാനും മറക്കരുത്. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ ഓക്കെ, വേറൊരു വീഡിയോ കാണുന്നവരെ ബൈ.